యేసుక్రీస్తు వారు రాకడకు ముందుగా ఒక గొప్ప ఉజ్జీవము కలిగిద్దని నేను నమ్ముతున్నాను. 2002లో నాకు కలిగినటువంటి ఒక ప్రత్యేకమైన కళ തുടർന്ന് ലഭിച്ച ചില വചന വെളിപ്പാടിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്. తర్వాత నాకు కలిగినటువంటి వాక్య పునాదిలో నాకు కలిగినటువంటి విశ్వాసముల మీద ఆధారపడి ఉన్నాను. എനിക്കുണ്ടായ ആ സ്വപ്നം നിങ്ങളുമായി ഒന്ന് പങ്കിടുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. నాకు కలిగినటువంటి ఆ కళను గురించి నేను మీతో పంచుకోవాలని ఆశపడుతున్నాను. 2002ലാണ് ఆ സ്വപ്നം എനിക്കുണ്ടായത്. 2002వ సంవత్సరంలో ఆ కళ నాకు కలిగింది. 2002 ഒരു ദിവസം രാത്രി ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ 2002వ సంవత్సరం ఒక రాత్రి నేను నిద్రపోతున్నప్పుడు ആരോ ഒരാൾ എൻ്റെ അടുക്കിലേക്ക് വരുന്നത് പോലെ ഞാനൊരു സ്വപ്നം കാണുകയാണ്. ఎవరో ఒక వ్యక్తి నా దగ్గరకు వచ్చినట్లుగా ఒక కళను నేను చూస్తున్నాను. എൻ്റെ അടുക്കിലേക്ക് വന്ന ആൾ എന്നെ തട്ടി ഉണർത്തിട്ട് പറഞ്ഞു, എഴുന്നേറ്റ് വരാൻ പറഞ്ഞു. నా దగ్గరకు వచ్చినటువంటి వ్యక్తి నన్ను తట్టి నన్ను లేచి నువ్వు నాతో పాటు రమ్మని చెప్పాడు. ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടക്കുന്നതായിട്ട് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടു. నేను ఆయన వెనుక వెళుతున్నట్లుగా ఆయన వెంబడిస్తున్నట్లుగా ఒక కళను నేను చూశాను. അങ്ങനെ അയാളുടെ പിന്നാലെ നടന്ന് ഒരു പച്ചപ്പുൽ നിറഞ്ഞ വലിയൊരു മൈതാനത്ത് ഞങ്ങൾ എത്തി. అలాగా నడుస్తూ ఒక పచ్చిక బయలు లాంటి మైదానంలోనికి మేము వెళ్ళాము. ആ മൈതാനത്തിന്റെ ഒത്ത നടുക്കായിട്ട് ഒരാൾ പൊക്കത്തിൽ ഒരു കല്ല് വെച്ചിരിക്കുന്നതായിട്ട് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടു. ఆ యొక్క మైదానంలో ఆ స్థలములో ఆ పచ్చటి స్థలములో ఒక మనిషి ఎత్తున్నటువంటి ఒక పలక లాంటి రాతిని నేను అక్కడ చూశాను. എന്നെ ഉറക്കത്തിൽ നിന്നും ഉണർത്തി കൊണ്ടുവന്ന ആള് ആ കല്ലിന്റെ അടുക്ക ചെന്ന് ആ കല്ലിൽ എന്തോ എഴുതുവാൻ ആരംഭിച്ചു. చూడండి, నన్ను నిద్రలో నుంచి లేపుకొని తీసుకొచ్చినటువంటి వ్యక్తి ఆ రాయి దగ్గరికి వెళ్ళి ఆ రాయి మీద ఏదో రాయడం మొదలు పెట్టాడు. അദ്ദേഹത്തിന്റെ ചൂണ്ടുവൽ തൊട്ടപ്പം പാറ കുഴിഞ്ഞ് അക്ഷരം രൂപപ്പെട്ട് വരുന്നത് ഞാൻ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. చూడండి, ఆయన తన చూపుడు వేలుతో ఆ బండ మీద రాస్తున్నప్పుడు ఆ రాత ఆ బండ మీద పడటం నేను చూసి ఆశ్చర్యంతో చూస్తున్నాను. അദ്ദേഹം എഴുതിയത് ഒരു ഇംഗ്ലീഷ് വേർഡാണ്, റിനൈസൻസ് എന്നൊരു വേർഡാണ് എഴുതി വെച്ചത്. ఆయన రాసింది ఒక ఇంగ్లీష్ పదము, రెనైసెన్స్ అనేటువంటి పదము ఆయన రాశాడు. నేను అది చూస్తూ ఉన్నాను. എഴുതി കഴിഞ്ഞ ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ അതിന്റെ പുറത്തും കൂടെ എഴുതാൻ പറഞ്ഞു. అది రాసిన తర్వాత మరలా ఆ వ్యక్తి నాతో అన్నాడు, నువ్వు దాని మీద మరలా రాయి అని చెప్పాడు. ഞാൻ അതിന്റെ മുകളിൽ കൂടെ എൻ്റെ ചൂണ്ടുകൾ കൊണ്ട് എഴുതാനായിട്ട് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടു. తర్వాత మరలా నా చూపుడు వేలుతో నేను ఆయన రాసిన రాత మీద నేను కూడా రాసినట్లుగా ఆ కళలో నేను చూస్తున్నాను. അവസാനത്ത് ഈ എഴുതി കഴിഞ്ഞപ്പോൾ വീണ്ടും വരാൻ പറഞ്ഞ് അദ്ദേഹം വീണ്ടും നടക്കാൻ തുടങ്ങി. చివరికి ఆయన మరలా నన్ను వెంబడించమన్నాడు. నేను మరలా ఆయన వెంబడిస్తున్నాను. അങ്ങനെ നടന്ന് ഒരു കൊട്ടാര സദൃശ്യം ഒരു വീട്ടിലേക്ക് ഞങ്ങൾ എത്തി. అలాగ నడుస్తూ ఒక కోట లాంటి ఇంట్లోనికి మేము ప్రవేశించాం. ഏറെ മുറികളുണ്ട്, എല്ലാ മുറികളും അടച്ചിട്ടൊക്കെയാണ്. అన్ని చాలా గదులు ఉన్నాయి, అన్ని గదులు ముయ్యబడి ఉన్నాయి. അതിലെ ഒരു മുറിയുടെ വാതുക്കൽ എന്നെ നിർത്തിയിട്ട് ആ മനുഷ്യൻ അകത്തോട്ട് കയറി പോകുന്നതായിട്ട് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടു. ఆ గదులలో ఒక గది దగ్గరికి ఆ వ్యక్తి వెళ్ళి ఆ గదిలోనికి ఆ వ్యక్తి వెళ్తున్నట్లుగా నేను కలలో చూశాను. അദ്ദേഹത്തിൻ്റെ ശരീരം മനുഷ്യ ശരീരം പോലെ ആയിരുന്നെങ്കിലും വാതിലോ കഥകളോ ഭിത്തിയോ ഒന്നും തടസ്സമായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നിന്ന് വന്നത്. ఆయన యొక్క శరీరము మానవ శరీరంగా ఉన్నప్పటికీ ఆయనకు గోడ కానీ తలుపులు కానీ ఏమీ అడ్డంగా అనిపించినట్లు నాకు కనబడలేదు. అలాగే వెళ్ళిపోతూ ఉన్నాడు ఆయన. ഒരല്പസമയം കഴിഞ്ഞിട്ടും എന്നെ കൊണ്ടുവന്ന ആളെ കാണാത്തതുകൊണ്ട് എനിക്കൊരു വലിയ വിചാരം ഉണ്ടായി. എന്തിനാണ് കൊണ്ടുവന്നറിയാതെ ഞാൻ വിചാരപ്പെടുന്നതായിട്ട് സ്വപ്നത്തിന് അനുഭവിച്ചു. కొద్దిసేపు అయిన తర్వాత నన్ను తీసుకొచ్చినటువంటి ఆ వ్యక్తి కనపడకపోవడం వలన నాకు చాలా బాధ అనిపించింది. నేను ఆలోచిస్తున్నాను, ఎందుకని నన్ను ఇక్కడికి ఆయన తీసుకొని వచ్చాడు, నన్ను ఇక్కడ ఎందుకని విడిచిపెట్టాడని బాధ కలిగింది. ഞാൻ നോക്കിയപ്പോൾ ലേശം വാതിൽ തുറന്നു കിടപ്പുണ്ട്. నేను చూసినప్పుడు ఆయన వెళ్ళినటువంటి ఆ గది తలుపు కొంచెం తెరవబడి ఉంది. എന്നെ കൊണ്ടുവന്ന ആൾ എന്ത് എന്നറിയാൻ വേണ്ടി ഞാൻ ആ വാതിൽ അല്പം കൂടെ തള്ളി തുറന്നു നോക്കി. నన్ను తీసుకొచ్చినటువంటి వ్యక్తి ఎక్కడున్నాడో అని ఆ తొందర మీద నేను ఆ తలుపును కొంచెంగా దాన్ని లోపలికి నెట్టి నేను లోపల చూశాను. അവിടെ కണ്ട కాഴ്ച എന്നെ ഏറെ അത്ഭുതപ്പെടുത്തി. అక్కడ చూసిన సంఘటన నన్ను ఆశ్చర్యానికి గురి చేసింది. ഒരു വലിയ ഹാളാണ് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടത്. ఒక పెద్ద హాలు నేను ఆ కలలో చూశాను. ഏറെ ചെറുപ്പക്കാരും പ്രായമുള്ളവരും എഴുതുകയും പ്രാർത്ഥിക്കുകയും വചനം ധ്യാനിക്കുകയും ചെയ്യുന്നുണ്ട്. చాలా మంది యవనస్తులు ఆ హాల్లో కూర్చొని చూడండి వాక్యం చదువుతున్నారు, ప్రార్థన చేస్తూ ఉన్నారు. ഓരോരുത്തർക്കും ഓരോ മേശയും കസേരയും കൊടുത്തിട്ടുണ്ട്. ఒక్కొక్కరికి ఒక్కొక్క టేబుల్ కుర్చీ ఇవ్వబడింది. അതിലിരുന്നുകൊണ്ട് അവർ എഴുതുകയോ പ്രാർത്ഥിക്കുകയോ വചനം ധ്യാനിക്കുകയോ ചെയ്യാണ്. వాళ్ళు ఆ కుర్చీలో కూర్చొని ఆ టేబుల్ మీద వాక్యం చదువుతూ అక్కడ రాస్తూ ఉన్నారు. എന്നെ കൊണ്ടുവന്ന ആളെ എന്നെ കൂടി ഇരുത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നതാണ് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടത്. నన్ను తీసుకొచ్చినటువంటి వ్యక్తి నన్ను కూడా అక్కడ కూర్చోబెట్టడానికి స్థలం చూస్తున్నట్లుగా నాకు అనిపించింది. ഒടുവിൽ ആ മനുഷ്യൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഈ മുറിക്കകത്ത് സ്ഥലമില്ല, മറ്റൊരു മുറിയിലേക്ക് എന്നെ കൊണ്ടുവന്ന് പറഞ്ഞു. వెంటనే ఆ వ్యక్తి మరలా నా దగ్గరికి వచ్చి ఈ గదిలో స్థలం లేదు, ఇంకో గదిలోకి వెళ్దామని చెప్పి నన్ను తీసుకెళ్తున్నాడు. അതേ കെട്ടിടത്തിൽ തന്നെ മറ്റൊരു മുറിയിൽ എന്നെ കൊണ്ടുപോയിട്ട്
അവിടെ ഒരു മേശയും കസേരയും പേനയും പേപ്പറും മഷിയും എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, നീ ഇരുന്ന് എഴുതുക എന്നിങ്ങനെ പറഞ്ഞു. అదే బంగ్లాలో చూడండి ఇంకొక గదిలోనికి నన్ను తీసుకువెళ్ళి ఆ గదిలో ఒక టేబుల్ కుర్చీ అదేవిధంగా పేపరు పెన్ను ఇంకు అక్కడ ఉంది. ఆయన కూర్చొని రాయమని చెప్పాడు నాతో. ഞാൻ ആ കസേരയിൽ ഇരുന്നു, എഴുതാൻ ആരംഭിച്ചു. 6E എന്ന് എഴുതുകയും പെട്ടെന്ന് എൻ്റെ സ്വപ്നത്തിന് ചാടി എഴുന്നേറ്റു. చూడండి నేను ఆ కుర్చీలో కూర్చొని ఆ పెన్ను తీసుకొని పేపర్ మీద RE అని రాయటంతోనే నా యొక్క కలలో నుంచి నేను బయటికి వెంటనే లేచి కూర్చున్నాను. ഒരു പുതിയ സ്വപ്നം കണ്ടല്ലോ. ആ സ്വപ്നം ഞാൻ ഓർത്തെടുത്തു, എഴുതിയ വേർഡ് ഞാൻ ഓർത്തെടുത്തു. റിനൈസൻസ് എന്നാണ് ഞാൻ എഴുതിയത്. చూడండి నేను ఏదో కలగన్నాను కదా అని నాకు గుర్తొచ్చింది. నేను రాసినటువంటి పదం రెనైసెన్స్ అనేటువంటి పదం నాకు గుర్తొచ్చింది. ഞാനത് കോളേജിൽ പഠിച്ചൊരു വേർഡാണ്. నేను కాలేజీలో చదువుకుంటున్నప్పుడు నేను నేర్చుకున్నటువంటి పదం అది. റിനൈസൻസ് എന്നുള്ള വേർഡിൻ്റെ മലയാളം അർത്ഥം വരുന്നത് നവോത്ഥാനം ഉണ്ടാകുക, മുന്നേറ്റം ഉണ്ടാകുക, വിപ്ലവകരമായ ഒരു മാറ്റം ഉണ്ടാകുക എന്നൊക്കെയാണ്. చూడండి అంటే ఆ యొక్క పదానికి అర్థం ఏమిటంటే చూడండి ఉజ్జీవం కలగటం లేదా ముందుకు కొనసాగడం, ముందుకి ఒక ప్రయాణం కొనసాగడం అని అర్థం. എന്താണ് ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടതെങ്കിൽ വിചാരപ്പെട്ട് കിടക്കുന്ന സമയത്ത് എൻ്റെ കൈയും കാലും മരവിക്കുന്ന എനിക്ക് അനുഭവം ഉണ്ടായി. ఏమిటి ఇలాంటి దర్శనం, ఇలాంటి కళ నాకు వచ్చింది అని నేను ఆలోచిస్తున్నటువంటి సమయంలో వెంటనే నా కాళ్ళు చేతులు తిమ్మిరెక్కడం మొదలయ్యాయి. എൻ്റെ శరీരം മുഴുവൻ ആ മരവിപ്പ് വ്യാപിച്ചു. నా శరీరం అంతా తిమ్మిరి వ్యాపించింది. എനിക്ക് ശബ്ദം എടുക്കാനോ എഴുന്നേക്കാനോ കഴിയുമായിരുന്നില്ല. నేను మాట్లాడడం కానీ లేవటం కానీ నాకు కుదరలేదు. അങ്ങനെ കിടക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ആരോ പറയുന്ന പോലെ വരികയാണ്. అలా ఉన్నప్పుడు వెంటనే ఎవరో నా మనసులో చెప్తున్నట్లుగా నాకు అనిపించింది. మిస్రయీమిൽ നിന്നും ദൈവജനം പുറപ്പെട്ടു പോരും മുമ്പ് ఆ ఐగుప్తులో నుండి దేవుని బిడ్డలు ప్రయాణమయ్యే ముందు അവിടെ ഉണ്ടായിരുന്ന പൈശാചികമായ വാഴ്ചകളുടെ മേലും അധികാരങ്ങളുടെ മേലും ഒരു വലിയ വിജയം ദൈവത്തിന്റെ ജനതയുടെ ദൈവം കൊടുത്തതുപോലെ అక్కడ ఉన్నటువంటి ప్రజలకి, అక్కడ ఉన్నటువంటి ఆ బయలుదేరుతున్న ఇశ్రాయేలు ప్రజలకి అక్కడ ఉన్నటువంటి చూడండి పారంపర్యం మీద, అక్కడ ఉన్నటువంటి దేశాధిపతి శక్తి మీద దేవుడు అధికారం ఇచ్చినట్లుగా ദൈവസഭയുടെ പുറപ്പാടിന് മുമ്പായും ദൈവത്തിന്റെ മഹത്വം സഭയിൽ വെളിപ്പെട്ടു വരുമെന്നും దేవుని యొక్క చూడండి సంఘము ఎత్తబడటానికి ముందు, దేవుని యొక్క రాకడకు ముందు దేవుని సంఘములో ఒక గొప్ప ఉజ్జీవము కలిగిద్దని, ദേശത്ത് കാണുന്ന പൈശാചികമായ വാഴ്ചകളുടെ മേലും അധികാരങ്ങളുടെ മേലും ജയമെടുക്കുന്ന ഒരു കാലഘട്ടമുണ്ടെന്നും, దేశంలో మనం చూస్తున్నటువంటి దేశాధిపతి శక్తి మీద, ఆ యొక్క ప్రభావం మీద ఒక అధికారము దేవుడు ఇస్తాడని, അനുസരിക്കുന്ന വ്യക്തികളെയും സഭകളെയും ഉപയോഗിക്കുമെന്നും ആരോ പറയുന്ന പോലെ മനസ്സിലേക്ക് വരികയാണ്. ఎవరైతే అనుసరిస్తారో, మాట వింటారో అలాంటి వ్యక్తులని, సంఘాలని దేవుడు వాడుకుంటాడు అనేటువంటి విషయం ఎవరో మనసులో చెప్పినట్లుగా నాకు అనిపించింది. തുടർന്ന് രാത്രിയിൽ ഏതോ സമയത്ത് ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. తర్వాత మరలా రాత్రి నేను ఇలా ఆలోచిస్తూ ఎవరో మాట్లాడుతున్నట్టు అనిపించి తర్వాత చిన్నగా ఏదో సమయంలో నేను నిద్రపోయాను. രാവിലെ ഉണരുന്നത് എഴുതാനുള്ളൊരു താല്പര്യമായിട്ടാണ്. ఉదయాన్నే లెగుస్తూనే ఏదో రాయాలి అనేటువంటి ప్రేరేపణతో నేను లేచాను. 5 വർഷം തുടർന്ന് എഴുത്തായിരുന്നു. 5 సంవత్సరాలు నేను రాశాను. അത് മലയാളത്തിൽ ആ ഗ്രന്ഥം 2008 പ്രസിദ്ധീകരിച്ചു. చూడండి ఆ మలయాళంలో 2008వ సంవత్సరంలో నేను దాన్ని ముద్రించాను. ഇപ്പം മലയാളത്തിൽ അതിൻ്റെ 9ാമത്തെ എഡിഷനിൽ പ്രവേശിക്കുകയാണ്. చూడండి మలయాళం 9వ ఎడిషన్లోనికి మేము వచ్చాం. ആ ഗ്രന്ഥത്തിലെ പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ఆ పుస్తకంలో ఉన్నటువంటి ప్రాముఖ్యమైనటువంటి విషయాలు మీతో పంచుకోవాలని నేను ఆశపడుతున్నాను. തെലുങ്ക് ഭാഷയിലും ഇതൊരു അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുകയാണ്. తెలుగు భాష వారికి ఇదొక ఆశీర్వాదకరంగా ఉంటుందని నేను నమ్ముతున్నాను. ബൈബിൾ പ്രവചനങ്ങളും ലോക സംഭവങ്ങളും യേശു ക്രിസ്തുവിന്റെ വീണ്ടും വരവിനെ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. బైబిల్ ప్రవచనాలు, లోకంలో జరిగే సంఘటనలు, యేసుక్రీస్తు వారి మరలా రాబోతున్నటువంటి ఆయన రాకడను గురించి తెలియపరుస్తూ ఉన్నాయి. ദൈവസഭയ്ക്ക് ഒരു ആത്മീക മുന്നേറ്റം ആവശ്യമാണ്. దేవుని సంఘానికి ఒక ఆత్మీయ ఎదుగుదల అవసరం. മനുഷ്യനെ പാപത്തിലേക്കും ആത്മഹത്യയിലേക്കും കൊലപാതകത്തിലേക്കും നയിക്കുന്നത് പൈശാചിക വ്യാപാരങ്ങളാണ്. మనిషిని చూడండి ఆత్మహత్యలోనికి, మనిషిని చూడండి హత్యలు చేయడానికి ప్రేరేపించేది సాతాను, చీకటి శక్తులు. മനുഷ്യനെ പാപത്തിലേക്കും ആത്മഹത്യയിലേക്കും കൊലപാതകത്തിലേക്കും നയിക്കുന്നത് ദുരാത്മാക്കളാണ്. చూడండి మనిషిని పాపములోనికి, అదేవిధంగా ఆత్మహత్యలోనికి, హత్యలు చేయడానికి ప్రేరేపించేది దురాత్మ అన్నమాట. ഈ ദുരാത്മാക്കളെ ജയിക്കുവാൻ മാനുഷിക ബുദ്ധിക്ക് കഴിയത്തില്ല. ఈ దురాత్మలను జయించడానికి మనిషి యొక్క ఆలోచనలకి, మనిషి జ్ఞానానికి కుదరదు. അതിന് ദൈവശക്തി തന്നെ ആവശ്യമായിരിക്കുന്നു. దానికి దేవుని శక్తి అవసరమై ఉన్నది. കൊരിന്ത്യർ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, కొరింథీయులకు రాసిన పత్రికలో అపోస్తలుడైన పౌలు గారు చెప్తున్నారు, ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ ഹൃദയങ്ങളെ കുരുടാക്കി വെച്ചിരിക്കുന്നു. ఈ లోకములో ఉన్నటువంటి ఈ దేవతలు అవిశ్వాసుల యొక్క
హృదయాన్ని గ్రుడ్డితనంగా మారుస్తూ ఉన్నాడు. ഒരു തിന്നുക കുടിക്കുക ആനന്ദിക്കുക എന്നിങ്ങനെയാണ് ലോകം പറയുന്നത്. తిను తాగు ఆనందించు అని లోకం చెప్తా ఉంది. മരണശേഷം ഒരു ആത്മീക ജീവിതമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ടെന്ന് മനുഷ്യൻ ചിന്തിക്കാൻ സമയമെടുക്കുന്നില്ല. చూడండి, మరణం తర్వాత ఒక ఆత్మీయ జీవితం ఉంది, స్వర్గం ఉంది, నరకం ఉందని మనిషి ఆలోచించడం లేదు. ദൈവസഭ ആത്മാവിൽ ശക്തിപ്പെടേണ്ട ഒരു കാലഘട്ടമാണിത്. దేవుని సంఘం ఆత్మలో బలపడాల్సినటువంటి కాలం ఇది. ഓരോ പ്രാദേശിക സഭകളും ദൈവത്തിന്റെ വചനത്തെ വിളിച്ചു പറയേണ്ടിയിരിക്കുന്നു. ఒక్కొక్క ప్రాంతీయ సంఘాలు దేవుని యొక్క వాక్యాన్ని శక్తివంతంగా ప్రకటించాలి. ഏതൊക്കെ ദേശത്ത് സുവിശേഷം ഉയർത്തപ്പെടുന്നുവോ ആ ദേശത്ത് വ്യാപരിക്കുന്ന പൈശാചിക അധികാരങ്ങൾ തകർക്കപ്പെടുകയാണ്. ఏ ప్రాంతంలో సువార్త ప్రకటించబడుతుందో ఆ ప్రాంతంలో సాతాను చీకటి శక్తులు బలహీనమైపోతాయి, తారుమారైపోతాయి. മനുഷ്യ ഹൃദയത്തെ ദൈവിക സമൃദ്ധിയിലേക്കും ദൈവിക സമാധാനത്തെ നയിക്കുവാൻ സുവിശേഷത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. మనిషి హృదయాన్ని దైవికమైనటువంటి సమాధానంలోనికి, దైవుని యొక్క సమృద్ధిలోనికి నడిపించడానికి ఒక సువార్త వలనే సాధ్యమవుతుంది. നിത്യജീവന നിയമിക്കപ്പെട്ട സകലരെയും യേശു ക്രിസ്തുവിലാക്കുന്ന ഒരു ആത്മീക മുന്നേറ്റത്തിന്റെ കാലഘട്ടം വരാൻ പോവുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. చూడండి, నిత్య జీవం పొందుకునే ప్రతి ఒక్కరిని యేసుక్రీస్తులోనికి తీసుకురావాల్సినది ఒక సువార్త మాత్రమే అని నేను నమ్ముతున్నాను. ആന്ധ്രാപ്രദേശിലെ ഓരോ ദൈവസഭകളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. ఆంధ్రప్రదేశ్లో ఉన్నటువంటి దేవుని సంఘాలు దేవుని చేత, ఒక్కొక్క సంఘాలు దేవుని చేత ఆశీర్వదించబడును గాక. ദേശത്ത് കാണുന്ന സകല ദുരാത്മാ വ്യാപാരങ്ങളുടെ മേലും വലിയൊരു വിജയം ഓരോ പ്രാദേശിക സഭയും ഏറ്റെടുക്കാൻ ദൈവം സഹായിക്കട്ടെ. దేశంలో ఉన్నటువంటి ప్రతి విధమైన సాతాను చీకటి శక్తుల మీద ప్రతి ప్రాంతీయ సంఘము జయం పొందుకొనును గాక. നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാക്കളെ കുറിച്ചുള്ള ഭാരം ദൈവസഭയിലെ ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുവാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. నశించిపోతున్నటువంటి ఆత్మల పట్ల భారము ఒక్కొక్క ప్రాంతీయ సంఘానికి దేవుడు ఇచ్చునుగాక అని నేను ఆత్మలో ప్రార్థిస్తూ ఉన్నాను. యేసు క్രിസ്തുവിന്റെ വീണ്ടും വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. యేసుక్రీస్తు యొక్క రాకడ చాలా సమీపంగా ఉన్నది. ഇനി സഭയാണ് ഒരുങ്ങേണ്ടത്. ఇంకా సంఘము సిద్ధపడవలసి ఉన్నది. ഞാൻ ഒരു വലിയ മുന്നേറ്റം ഈ തലമുറയിൽ ദൈവസഭയ്ക്ക് സംഭവിക്കാൻ പോവുകയാണ്. చూడు, ఒక గొప్ప ఎదుగుదల ఈ తరములో దేవుడు జరిగించబోతూ ఉన్నాడు. എല്ലായിടത്തും ദൈവാത്മാവിന്റെ വലിയ പ്രവൃത്തികളെ കർത്താവ് അയക്കും. అన్ని చోట్ల దేవుని యొక్క ఆత్మ క్రియలను ప్రతి చోట ఆయన ప్రచురింపజేస్తూ ఉన్నాడు. നിത്യജന നിയമിക്കപ്പെട്ട ദൈവം മുൻകണ്ട സകലരും യേശു ക്രിസ്തുവിലേക്ക് വരുന്നൊരു കാലഘട്ടം വരാൻ പോവുകയാണ്. నిత్య జీవంలోనికి ప్రవేశించదగినటువంటి యేసుక్రీస్తు వారు ముందుగానే ఆయన ప్రణాళిక చొప్పున కనుగొన్న ప్రతి ఒక్కరూ ఆయనలోనికి చేరబోతున్నారు. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും, భారతదేశంలో ఉన్న ప్రతి రాష్ట్రాలలో, എല്ലാ ലോകരാജ്യങ്ങളിലും ప్రతి దేశాలలో പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയെ ശക്തമായി ദൈവം അയക്കാൻ പോവുകയാണ്. పరిశుద్ధాత్మ దేవుని యొక్క శక్తి దేవుడు కలిగించబోతున్నాడు. ദൈവത്തിൽ നിന്ന് വലിയ നമുക്ക് പ്രതീക്ഷിക്കാം. దేవుని నుండి గొప్పవి మనం నిరీక్షిద్దాం. ദൈവം എനിക്ക് തന്ന സന്ദേശങ്ങൾ നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. దేవుడు నాకు ఇచ్చినటువంటి ఈ సందేశాలు మీతో పంచుకోవాలని నేను ఆశపడుతున్నాను. ഇത് നിങ്ങളുടെ ദേശത്ത്, നിങ്ങളുടെ സഭയിൽ എല്ലാവർക്കും ഷെയർ ചെയ്യണം. ఇది మీ ప్రాంతంలో ఉన్న మీ సంఘాలకు, మీకు తెలిసిన వారికి ఇది షేర్ చేయాలి. ദൈവം ഏത് കാര്യം ചെയ്യുമ്പേ ദൈവം തന്റെ വചനം അയക്കും. വചനം കൂടാതെ ദൈവം ഒന്നും ചെയ്യുന്നില്ല. దేవుడు ఏ విషయం చేయడానికైనా ముందు తన వాక్యాన్ని పంపిస్తాడు. వాక్యాన్ని పంపించకుండా ఏది ఆయన చేయడు. 2002 മുതൽ ദൈവം എനിക്ക് തന്ന വചന വെളിപ്പാടുകൾ, അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കിടുവാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. 2002 నుండి దేవుడు నాకు ఇచ్చిన వాక్య ప్రత్యక్షతలు, దేవుడు నాకు ఇచ్చినటువంటి అనుభవాలు మీతో పంచుకోవాలని ఆశపడుతున్నాను. ഈ തലമുറയിലെ ദൈവസഭയ്ക്ക് ഒരു അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുകയാണ്. ఈ తరమ వారికి ఈ నా సాక్ష్యాలు చాలా ఆశీర్వాదకరంగా ఉంటాయని నేను అనుకుంటూ ఉన్నాను. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. దేవుడు మిమ్మల్ని ధారాళముగా దీవించును గాక.